Hello everyone, welcome back to Journey Together. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട്. ദാറ്റ് ഈസ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ലാസ്റ്റ് നവംബറാണ്. ദാറ്റ് ഈസ് November 2019. അപ്പോൾ ഈ സമയത്ത് ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും, കുട്ടികളൊക്കെ വെച്ച് ഇപ്പോഴും കറക്റ്റാണോ എന്നുള്ളത്. അപ്പോൾ അതൊന്നുമല്ല, ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെയാണ്, സേഫാണ്. നിങ്ങളും അതുപോലെ വീട്ടിലിരിക്കാമെന്ന് വിചാരിക്കുന്നു, സേഫാണെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഗവൺമെൻറ് നമുക്ക് തരുന്ന എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും അതുപോലെ അനുസരിക്കുക. ആൻഡ് പ്ലീസ് ബി സേഫ്. കൊറോണ വൈറസിന് ഇതുവരെ മരുന്നൊന്നും കണ്ടുപിടിക്കാത്തത് കൊണ്ട് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണിപ്പോൾ ചെയ്യേണ്ടത്. പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ. സോ അതുകൊണ്ട് എപ്പോഴും കൈ നന്നായി സോപ്പിട്ട് കഴുകുക, ഹാൻഡ് സാനിറ്റൈസേഴ്സ് യൂസ് ചെയ്യുക, അത്യാവശ്യത്തിന് മാത്രം പുറത്തിറങ്ങുക. ആൻഡ് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ മാസ്ക് യൂസ് ചെയ്യുക. മാസ്ക് യൂസ് ചെയ്യുമ്പോൾ അത് ഡിസ്പോസ് ചെയ്യുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ആൻഡ് ഗ്യാതറിങ്സ് മാക്സിമം ഒഴിവാക്കുക, ഫങ്ഷൻസ് ഒഴിവാക്കുക. വളരെ ബോധപൂർവം ഒരുമിച്ച് നിന്ന് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാം. പെട്ടെന്ന് ഒരു സൺഡേ ഒക്കെ പ്ലാനാണ് മീൻവല്ലം വാട്ടർഫാൾസ് പോവാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. സോ അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഓരോ പ്ലേറ്റൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റ് ആവും, പിന്നെ ഇറങ്ങാനും ലേറ്റ് ആവും. സോ എല്ലാവർക്കും കൂടി ഒരു പാത്രത്തിലിട്ട് അത് കഴിച്ചാൽ ആ പാത്രം കഴിക്കാൻ മതി, ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇതൊരു ടിപ്പായിട്ട് എല്ലാ ലേഡീസും എടുക്കണം. എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ പെട്ടെന്ന് ഇട്ട പ്ലാൻ ആയതുകൊണ്ട് പാക്കിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ പെട്ടെന്നൊരു ബാഗ് എടുത്തു, അതിൽ കുറച്ച് സ്വിമ്മിങ് ഡ്രസ്സസും ടർക്കിയും ഒക്കെ വെച്ചു പാക്കിംഗ് ഫിനിഷ് ചെയ്തു. അതായിരുന്നു അടുത്ത പണി. ഞങ്ങളങ്ങനെ ഒരു 1:30 ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഈ കാണുന്ന സ്ഥലമൊക്കെ കല്ലടിക്കോട് മീൻവല്ലം റോഡാണ്. കല്ലടിക്കോട് മീൻവല്ലം റൂട്ട് തന്നെയാണ് വാട്ടർഫാൾസ് ഉള്ളത്. പാലക്കാട് നിന്നും ഒരു 30 കിലോമീറ്റേഴ്സ്, പാലക്കാട് ടൗണിൽ നിന്നും ഒരു 30 കിലോമീറ്റേഴ്സ് പോയാലാണ് ഈ മീൻവല്ലം വാട്ടർഫാൾസ് കാണുക. അപ്പോൾ പോകുന്ന വഴി നല്ല ഭംഗിയുള്ള ഒരു റബ്ബർ തോട്ടം കണ്ടു. ഫുൾ ഗ്രീനറി ആയിരുന്നു. ആ സമയത്തൊക്കെ നല്ല മഴയും ഒക്കെ ഉള്ള സമയമായിരുന്നു. സോ എല്ലായിടവും ഫുൾ ഗ്രീനറി ആയി കിടക്കുന്ന സ്ഥലമായിരുന്നു. അത് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തി. അതിനുശേഷം കുറച്ചുകൂടെ ഫ്രണ്ട് പോയപ്പോൾ ടിക്കറ്റ് കൗണ്ടർ എത്തി. അവിടെ നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എഴുതണം. അതിനുശേഷം നമുക്ക് ടിക്കറ്റ് കിട്ടും. അഡൾട്ട്സിന് 25 rupees, ചിൽഡ്രൻ 15 rupees. അങ്ങനെ ടോട്ടൽ ഞങ്ങൾക്ക് 80 rupees ആണ് ആയത്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കുറച്ചും കൂടി ഫ്രണ്ടിൽ പോകണം. ഒരു 1 or 2 kilometers ബാക്കിലാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അതിനുശേഷം ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ വേണ്ടി പോവാണ്. അവിടെ ക്യാമറാസ് കൊണ്ടുപോകാൻ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നും അവർ ചെയ്യുന്നില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം, എത്ര വേണമെങ്കിലും ഫോട്ടോസ് എടുക്കാം. വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് നടക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ നടന്നു. കുട്ടികളും നല്ല എക്സൈറ്റഡ് ആയതുകൊണ്ട് അവരും ഓടിച്ചാടി നടന്നു. കുറച്ച് ദൂരം നടക്കാൻ തുടങ്ങി. കുറേ പാറക്കെട്ടുകളും അതിലൂടെ വെള്ളച്ചാട്ടം. ഒരു വലിയൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല, നമുക്ക് അവിടെ പോയാൽ കാണാൻ കഴിയുക. വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കാണാം. കുറേ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടെ ഒഴുകും. ചില സ്ഥലങ്ങളിൽ കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല കിളികളുടെ സൗണ്ടും പക്ഷികളുടെ സൗണ്ടും വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ടും എല്ലാം കേട്ട് ഒരു ശരിക്കും ഒരു ഫോറസ്റ്റിലൂടെ ഒരു വാക്ക്
അതാണ് നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. വൺ ഡേ ട്രിപ്പിനൊക്കെ എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. പക്ഷേ ട്രെക്കിംഗ് അലൗഡാണ് അവിടെ. വാട്ടർഫോളൊക്കെ കണ്ടു കഴിഞ്ഞ് ഒരുപാട് നടന്ന് ഞങ്ങൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി. അവിടെ സ്വിമ്മിംഗ് പൂളും കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ വെയിൽ മാറാത്തത് കൊണ്ട് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങിയില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഒരു 5:30 ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അതുവരെ കുട്ടികൾ പാർക്കിൽ കളിക്കുകയായിരുന്നു. നല്ല ബ്രെഡ് ഓംലെറ്റ് കിട്ടി, നല്ല ടേസ്റ്റ് ആയിരുന്നു. കുട്ടികളെ കുറേ നടന്ന് കളിച്ച് വന്നതുകൊണ്ട് അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. സോ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതിൻ്റെ മുന്നേ അവർക്ക് ഫുഡ് കൊടുത്തിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചു. ഒരു ബ്രെഡ് ഓംലെറ്റ് ഓർഡർ ചെയ്തു ഫസ്റ്റ്. പക്ഷേ കുട്ടികൾക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് വീണ്ടും ഓർഡർ ചെയ്തു. അങ്ങനെ അവർ ഹാപ്പിയായി. ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിലാറി അങ്ങനെ കുട്ടികളെ പൂളിലിറക്കി. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ ചാർജ് ചെയ്യും, 80 rupees സംതിങ് ആണ്. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ ആക്സസിന് ചാർജബിൾ ആണ്. ഓവറോൾ നല്ലൊരു പീസ്ഫുൾ ആൻഡ് കാം ട്രിപ്പായിരുന്നു. കുട്ടികളും നന്നായി എൻജോയ് ചെയ്തു. പിന്നെ അത്ര ചൂട് തുടങ്ങാത്ത സമയമായതുകൊണ്ട് നമുക്കും ഒരുപാട് നടന്നാലും ഒന്നും ക്ഷീണം ഉണ്ടായിരുന്നില്ല അന്ന്. സോ നന്നായി എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.